ഗാസയിൽ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ ആക്രമണം നടന്നിരിക്കുകയാണ്. ഗാസയിലെ അൽ നസർ ആശുപത്രിക്ക് നേരെ 2 തവണയാണ് ആക്രമണമുണ്ടായത്. ഇതേ തുടർന്ന് ആശുപത്രി ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ റെഡ് ക്രസന്റ് ആംബുലൻസിന് നേരെയും ആക്രമണമുണ്ടായി. ഗാസ സിറ്റി ആശുപത്രിയിലും ആക്രമണമുണ്ടായി. നിലവിൽ പല ആശുപത്രികളിലും ആവശ്യത്തിനുള്ള മരുന്നുകളില്ലാത്ത അവസ്ഥയാണുള്ളത്. മുറിവുകളിൽ മരുന്നായി നൽകുന്നത് പഞ്ചസാരയും വിനാഗിരിയുമാണെന്നാണ് ഡോക്ടർമാർ മാധ്യമങ്ങളെ അറിയിക്കുന്നത്. ഗാസയിലെ ഏറ്റവും വലിയ മെഡിക്കൽ കോംപ്ലക്സ് ഉൾപ്പെടെ 3 ആശുപത്രികൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് പാലസ്തീനികൾക്ക് അഭയകേന്ദ്രമായ അൽഷിഫ ഹോസ്പിറ്റൽ കോംപ്ലക്സിലെ ഒരു യാർഡിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നു. എന്നാൽ ആശുപത്രിക്ക് സമീപത്ത് ഹമാസ് ഒരു കമാൻഡ് സെന്റർ നടത്തുന്നുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നു. ആരോപണം ഹമാസും ആശുപത്രി അധികൃതരും നിഷേധിച്ചിരിക്കുകയാണ്. ആശുപത്രിക്ക് സമീപം തുടർച്ചയായി സ്ഫോടനങ്ങൾ നടക്കുന്നതിനാൽ ഡോക്ടർമാരും രോഗികളും ഭീതിയിലാണെന്നാണ് അൽഷിഫ ഹോസ്പിറ്റൽ ഡയറക്ടർ ജനറൽ മുഹമ്മദ് അബു സാൽമിയ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗസ സിറ്റി ആശുപത്രിയിലോ സമീപത്തോ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്രമണ പരമ്പരയിലെ ഏറ്റവും പുതിയ ആക്രമണമാണ് അൽഷിഫയ്ക്കെതിരായ ആക്രമണം. കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ സൈന്യം ആശുപത്രിക്ക് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസിന് നേരെ ബോംബെറിഞ്ഞ് 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. മെഡിക്കൽ കോംപ്ലക്സിലേക്ക് വൈദ്യുതി നൽകുന്ന സോളാർ പാനലുകളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇത് ഇസ്രായേൽ നിഷേധിക്കുകയാണ് ചെയ്തത്.